നമസ്കാരം, ഞാൻ സജ്നി റജി. സജ്നി ഹിയറിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ 3 ആഴ്ച മുമ്പ് നമ്മൾ കാബേജ് കൃഷി ചെയ്തിരുന്നു, മണ്ണില്ലാതെ കാബേജ് കൃഷി ചെയ്യുന്നു, അതിൻ്റെ വളപ്രയോഗമാണ് ഇന്ന് കാണിക്കാനായിട്ട് പോകുന്നത്. എൻ്റെ ഈ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽബട്ടൺ ഒന്ന് അടിക്കുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കടലപ്പിണ്ണാക്കി എടുത്തിട്ടുണ്ട്, വേപ്പിൻ പിണ്ണാക്കി എടുത്തിട്ടുണ്ട്, എല്ലുപൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് ഒരു ഉണ്ടയുടെ 1/4 ഭാഗം ശർക്കര ഉണ്ട എടുത്തിട്ടുണ്ട്. ഇത് ഓരോന്നായിട്ട് നമുക്ക് ഈ പച്ചച്ചാണകത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ശർക്കരയുണ്ട ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ശർക്കരയുണ്ട അതിനകത്ത് കിടന്ന് പിന്നീട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേന് കിടന്ന് അലിഞ്ഞോളും. അപ്പം നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ കലക്കിയെടുക്കാം. കടലപ്പിണ്ണാക്കിനകത്ത് ധാരാളം നൈട്രജന്റെ അളവ് കൂടുതലാണ്. വേപ്പിൻപിണ്ണാക്കാണെങ്കിൽ നമ്മുടെ മണ്ണിനടിയിലുള്ള കീടങ്ങളെയൊക്കെ, അണുക്കളെയൊക്കെ, അതായത് നമ്മുടെ ചെടി വേരുകളിലൂടെ വരുന്ന രോഗം ബാധിക്കുന്നതൊക്കെ തടയാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ ഇനി ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് 1/4 ഭാഗവും വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ വെള്ളം 1/4 ഭാഗവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ 5 ദിവസം ഇങ്ങനെ നമ്മൾ മാറ്റി ഇത് കുളിപ്പിച്ചെടുക്കണം. 5 ദിവസം കഴിഞ്ഞതിന് ശേഷമേ നമ്മുടെ ചെടികൾക്ക് ഇത് ഒഴിക്കാൻ പാടുള്ളൂ. അതുവരെ ഇത് നമ്മളൊരു അനക്കാതെ ഒരു തണലത്ത് മാറ്റിവെക്കണം. ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ജൈവവളം ഇതാണ്. അപ്പം നോക്കി, എല്ലാവരും ജൈവവളം കണ്ടല്ലോ. ഈ ബക്കറ്റിനകത്താണ് ജൈവവളം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഈ ജൈവവള കൂട്ടിൽ നിന്നും ഞാൻ 1 കപ്പ് ജൈവവളം എടുക്കുകയാണ്. അപ്പോൾ അതിനായി നമ്മൾ വേറൊരു ബക്കറ്റ് ഇവിടെ എടുത്തിട്ടുണ്ട്. ആ ബക്കറ്റിനകത്തോട്ട് ഈ 1 കപ്പ് ജൈവവളക്കൂട്ട് ഒഴിക്കുകയാണ്. അപ്പം ഈ കപ്പിൻ്റെ ഇരട്ടി വെള്ളം നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് വെള്ളം ഒഴിക്കുകയാണ്, കുറച്ചും വെള്ളം ഒഴിക്കുകയാണ്. ഈ ബക്കറ്റിനകത്തുനിന്ന് നമുക്ക് 1 കപ്പ് വെള്ളം എടുത്ത് നമ്മുടെ ഈ ചെടികളുടെ ചുവട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അന്ന് നമ്മൾ നട്ട കാബേജാണ്, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന കണ്ടോ കാബേജുകൾ. നോക്കി, നല്ല ഹെൽത്തി ആയിട്ട് കാബേജുകൾ നിൽക്കുന്നു. നോക്കി, ഇതൊരെണ്ണം മാത്രം സൂക്ഷിച്ചു പോയി. അതിന് എന്തോ എന്നറിയത്തില്ല, അത് കേടാകാൻ വന്നതാണോ ഒന്നും അറിയത്തില്ല. പക്ഷേ അത് കുഴപ്പമില്ല, നിൽക്കുന്നത് നന്നായിക്കോളുമായിരിക്കും. അപ്പം ഇതിന് ഈ ഒരു ഇല, എനിക്കൊന്ന് പുഴു ഇതിനെ ബാധിക്കുന്ന, ഈ ചെടിയെ ബാധിക്കുന്ന അത് പുഴുവാണ്, പുഴുക്കളാണ് ഇതിനെ വന്ന് ഇലകളെല്ലാം തിന്നുന്നത്. ഇതിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പിച്ചി കളഞ്ഞു, അല്ലാതെ ഇതൊന്നും കുഴപ്പമില്ല. അപ്പം നമുക്ക് ഇത് ഓരോ ചെടിക്കും 1 കപ്പ് വീതം ഒഴിച്ചു കൊടുക്കാം. നമുക്്ക് ഇതിനിച്ചിലൂടെ നമുക്ക് ഏറെ എടുക്കും. ഇതൊന്നും ഇച്ചിലൂടെ ഒന്ന് ഹെൽത്തി ആയിട്ട് നോക്കി, നമ്മൾ വളപ്രയോഗം ചെയ്യുന്ന എല്ലാവരും കണ്ടല്ലോ. അപ്പം നോക്കി, ഇവിടൊക്കെ ഇതൊക്കെ കണ്ടോ, ഇങ്ങനത് ഇതിൻ്റെ പണ്ട് വരാനായിട്ട് തുടങ്ങുവാണ്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ 2 കോളിഫ്ലവർ കൂടെ നട്ടിരുന്നു. കോളിഫ്ലവറിൻ്റെയും കാബേജിൻ്റെയും ഇലകൾ തമ്മിൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. കോളിഫ്ലവറിൻ്റെ ഇല ഇങ്ങനെ നീണ്ടിരിക്കും, കണ്ടോ, ഇച്ചിര നീണ്ട്.
കാബേജിൻ്റെ ഇല കണ്ടോ, വട്ടത്തിന് വട്ടം ആയിട്ടിരിക്കും. അപ്പം നമുക്ക് ഇതിനൂടെ നമ്മൾ വളമൊഴിക്കുകയാണ്. അപ്പം നോക്കിയാൽ ഞാൻ തറയിൽ നട്ടിരിക്കുന്ന എൻ്റെ കോളിഫ്ലവറും കാബേജും കാണാം. കോളിഫ്ലവർ ആണെന്ന് പറഞ്ഞ് തന്നതാണ്, പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് കാബേജുമുണ്ട്. അപ്പം നമുക്ക് ഇതിനൂടെ വളമൊഴിക്കാം. ഇതിനകത്ത് പുല്ലുകളൊക്കെ ഉണ്ട്, ആ പുല്ലുകളൊക്കെ നമുക്ക് പറിച്ചു കളയാം. ഒരു ജൈവ ഗുണം ഉണ്ടാക്കുന്ന കണ്ടല്ലോ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.